ഏലിയാം, 8-ാം ശനി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളുടെ വിശകലനം. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം. നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ് എന്ന് പത്രോസ് ഏറ്റുപറയുന്നിടത്ത് ഇന്നത്തെ വായന അവസാനിക്കുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിൽ ഈ ഏറ്റുപറച്ചിലിന് ശേഷം നീ ഭാഗ്യവാനാണ്, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവിന്റെ വെളിപ്പെടുത്തലാണ് ഈ ഏറ്റുപറച്ചിലിന് അവനെ യോഗ്യനാക്കിയതെന്നും ശേഷം സഭയെ കെട്ടിപ്പടുക്കുന്നത് അവനിലൂടെ ആയിരിക്കുമെന്നുള്ള വാഗ്ദാനങ്ങളും നാം വായിക്കുന്നുണ്ട്. ബ്രഹ്മാണ്ഡമായ കെട്ടിട സമുച്ചയങ്ങളോ ആരാധന ആലയങ്ങളോ അല്ല സഭ. യേശു ദൈവത്തിന്റെ പുത്രനാണ് എന്ന് തിരിച്ചറിയുന്നവരുടെ കൂട്ടായ്മ മാത്രമാണ്. യേശുവിനെക്കുറിച്ചുള്ള അറിവ് അനുഭവതലത്തിലേക്കും അനുഭവം സാക്ഷ്യത്തിലേക്കും കടന്നു പോകണം. ഇതിന്റെ അഭാവം നാം ചുറ്റുപാടും കാണുന്നു. സഭയ്ക്ക് ധാരാളം ദൈവശാസ്ത്ര പണ്ഡിതരുണ്ട്. എന്നാൽ അത് ജീവിച്ചു കാണിക്കുന്നതിൽ പലരും പരാജയപ്പെടുന്നു. അറിവിനെ പ്രാവർത്തികമാക്കിയവർ മാത്രമാണ് സഭാഗോത്രത്തെ പടുതുയർത്തിയിട്ടുള്ളതെന്നും ചരിത്രം സാക്ഷിക്കുന്നു. ബാഹ്യപ്രതാപത്തിന്റെ ഉത്തമ ഉദാഹരണമായ ജെറുസലേം ദേവാലയം ഇന്നിവിടെ. കാലക്രമത്തിൽ ദൈവസാന്നിധ്യം അതിൽ നിന്നും ഇറങ്ങിപ്പോയ പോലെ ദൈവിക മൂല്യങ്ങൾ പാലിക്കപ്പെടാത്ത സ്ഥലങ്ങളും കേന്ദ്രങ്ങളും സഭയുടെ ജീർണാവശിഷ്ടങ്ങളായി പരിണമിക്കും.